ചെറിയ ചുടുവെള്ളത്തിൽ പെറ്റ്സ് ലൈഫ് ഹാൻഡ് ഫീഡിങ് ഫോർമുല എന്ന് പറഞ്ഞുള്ള ഈ ഒരു ഫീഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് ചുടുവെള്ളത്തിൽ ഇങ്ങനെ കലക്കിയെടുക്കുക. നമ്മുടെ കോക്ടെയിലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിൽ, എന്നാൽ കുറച്ച് വെള്ളം കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ആ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ സിറിഞ്ചിലേക്ക് മാറ്റുകയാണ് ഈ ഒരു തീറ്റ. കോക്ടെയിലിൻ്റെ കുഞ്ഞിന് ഹാൻഡ് ഫീഡ് കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ സിറിഞ്ചിനകത്തുനിന്ന് ഹാൻഡ് ഫീഡ് കൊടുക്കുന്ന, അതായത് അതിൻ്റെ മൗത്തിലേക്ക് ഫീഡ് കൊടുക്കുന്ന ആ ഭാഗത്ത് ഒരു സ്മൂത്ത്നെസ് കിട്ടാനും വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ സൈക്കിളിലൊക്കെ ബാൽ ട്യൂബ് ഉണ്ടല്ലോ, അവിടെ വരുന്ന ആ സംഭവമുണ്ട്, അത് ആ ബ്ലാക്ക് കാണുന്നത് അത് കണക്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു സ്മൂത്ത്നെസ് കിട്ടും അവർക്ക് കഴിക്കുമ്പോൾ. ഇത്തവണ 4 കുഞ്ഞുങ്ങളാണ് കോക്ടെയിലിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ദിവസം എത്ര നേരമാണ് തീറ്റ കൊടുക്കൽ? അവർ വയറ് കാലിയാകുമ്പോൾ കൊടുക്കും. നല്ല 2 നേരം കൊടുക്കലുണ്ടോ? 2 നേരമൊന്നും പോരാ. 2 നേരം പോരല്ലേ? 4 നേരമെങ്കിലും വേണം. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ തുടക്കത്തിൽ കണ്ട ആ ഒരു ഫീഡ് മാത്രമാണ് ഇപ്പോൾ കൊടുക്കുന്നത്? അതേ കൊടുക്കാനുള്ളൂ. ഈ കാണുന്ന കോക്ടെയിലിൻ്റെ കുഞ്ഞിൻ്റെ കണ്ണ് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു റെഡ് കളറാണ്. ഇത് ലൂട്ടിൻ്റെ വെറൈറ്റി ആയിരിക്കും അല്ലേ? ഈ കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള ബാക്കി കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കണ്ണ് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കളറാണ്. ലൂട്ടിനോക്കാണോ മാർക്കറ്റിൽ വിലകൾ? ഇത് പൈഡായതുകൊണ്ട് ഇതിലും വിലയുണ്ട്. കോക്ടെയിലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്നതിൻ്റെ തൊട്ട് പുറത്തായിട്ട് ഇവിടെയൊക്കെ മുകളിൽ ഈ കാണുന്ന ഏരിയയിൽ ഇവിടെയൊക്കെ ചെടികൾ കാര്യങ്ങളുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ചട്ടിയിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ചെടികൾക്കിടയിൽ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇവിടെ ഒരു കൂടുണ്ട്. ഈ കൂട്ടിനകത്ത് കിളിക്കുഞ്ഞുങ്ങളുണ്ട്. ഈ കിളിക്കുഞ്ഞുങ്ങളുടെ പാരൻസ് ഇവിടെ ഈ കൊമ്പുകളിലൊക്കെ ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഹാൻഡ് ഫീഡിങ് കഴിഞ്ഞതിന് ശേഷം ഇവരെ തിരിച്ച് നമ്മൾ കൂട്ടിലേക്ക് മാറ്റുകയാണ്. കൂട്ടിനകത്ത് ചൂട് കിട്ടാനും വേണ്ടിയിട്ട് ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന കോക്ടെയിലിൻ്റെ കുഞ്ഞുങ്ങളാണ് നമ്മൾ നേരത്തെ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നത് കണ്ടത്. ഇതിൽ ഈ ഒരെണ്ണത്തിന് നമ്മൾ നേരത്തെ ഇതേപോലെ തന്നെ കുഞ്ഞിലേ കൊണ്ടുവന്നിട്ട് ഇണക്കിയതായിരുന്നു. പിന്നീട് ഇതിനൊരു തുണ വേണമെന്ന് തോന്നിയ സമയത്ത്, ആ ഒരു പ്രായമായ സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണത്തിന് വേറെ വാങ്ങി. പിന്നെ അതിന് ശേഷം ഇവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ കണ്ടത്. ആ ഒരു ബാച്ചിൽ കിട്ടിയിട്ടുള്ള 4 കുഞ്ഞുങ്ങൾ മാത്രമല്ല ഉള്ളത്, അതല്ലാതെ തന്നെ അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ബാച്ചിലെ കുഞ്ഞുങ്ങളുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള കോക്ടെയിൽ വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് കോക്ടെയിലിൻ്റെ കുഞ്ഞുങ്ങൾ, നമ്മൾ നേരത്തെ കണ്ട ആ ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിന് മുമ്പത്തെ ബാച്ചിൽ ഇറങ്ങിയിട്ടുള്ള 2 കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഈ കൂട്ടിനകത്ത് ആഫ്രിക്കൻ ലവ് ബേർഡ് ആണുള്ളത്. ഇവിടെ കാണുന്നില്ല. ഈ കൂട്ടിനകത്ത് തന്നെ അവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് കേജ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കേജിനകത്തുണ്ട്. മെയിലോ ഫീമെയിലോ ഇതിനകത്തുണ്ടായിരിക്കും. ഇനി ഇവർ മുട്ടയിട്ട് കെടുക്കുകയാണോന്ന് അറിയില്ല. അവരോടൊന്നും ഇങ്ങനെ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്. എങ്ങനെയാലും നമ്മൾ ഇനിയിപ്പോൾ ഒരു മുട്ടയിട്ട് കെടുക്കാമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ നിൽക്കുന്നില്ല. അവർ കൂട്ടിനകത്തായിരുന്നു. ഇപ്പോൾ ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഒരാൾ ഇതിനകത്തുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മളിതാ ഈ കോക്ടെയിലിനാക്കിയിട്ടുള്ള കൂട്ടിൻ്റെ നേരെ താഴെ ഒരു കൂട് ഒരുക്കിയിട്ടുള്ളത്. ഇതിനകത്ത് ആ ഒരു കുഞ്ഞിന് പിന്നെ അതുപോലെ തന്നെ വേറെ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ ഒരു ഇണനെ പുറത്തുനിന്ന് വാങ്ങുകയും ചെയ്തത്. ഇപ്പോൾ ഇവർ തമ്മിൽ ഏകദേശം ജോഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇവർ കൂട്ട് കയറുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇവർ മുട്ടയിടാനായി തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ ഈ കാണുന്ന ചെടിയിൽ നമ്മുടെ ബുൾബുൾ കിളി വന്ന് മുട്ടയിട്ടിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിരുന്നു. ആ കൂട് കാലിയായി. ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി പറന്നു പോയിട്ടാണ്. ഇപ്പോൾ കൂട് കാലിയാണ്.
കൂട്ടിലേക്കൊന്നും ശ്രദ്ധയില്ല എന്നുണ്ട്. ഇനി അടുത്ത അവരെ എഗ്ഗിങ്ങിൻ്റെ ടൈം ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ മിക്കവാറും അവർ കൂടൊരുക്കുക. ആ സമയത്ത് ഇപ്പോൾ അവർ ഈ ചെടീൻ്റെ കൊമ്പിലാണോ കൂടൊരുക്കുക എന്നുള്ളത് പറയാനില്ല. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട്, കാരണം പ്രകൃതിയിൽ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ആപ്റ്റായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും അവർ കൂടൊരുക്കുണ്ടാവുക. കാരണം അവർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള സേഫായിട്ടുള്ളൊരു പ്ലേസ് നോക്കും. ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഇവിടെ വീടിൻ്റെ ചുറ്റും ഇവിടെയൊക്കെ ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ഇപ്പോൾ ഒരു 2 എക്സ്പീരിയൻസായി നമുക്കുണ്ടാവുന്നത്. ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ബുൾബുൾ വെറൈറ്റി ഈ ചെടിക്കകത്താണ് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നത്. അത് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഇത്രയും തിക്കായിട്ട് ഇവിടെ കാണുന്ന ഈ പ്ലാന്റുകളുണ്ടല്ലോ, ഈ പ്ലാന്റുകൾക്കിടയിലൊക്കെ നാച്ചുറലായിട്ട് തന്നെ പുറത്തുനിന്ന് വേറെ ഏതെങ്കിലും വെറൈറ്റി കിളികൾ വന്ന് മുട്ടയിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. വീട്ടുമുറ്റത്തൊരു പൂന്തോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പോൾ തന്നെ മാനസികമായിട്ട് തന്നെ വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ഇത്തരത്തിൽ വരുന്ന കിളികൾക്കും മറ്റുള്ള ജീവികൾക്കൊക്കെ ഒരു ഒളിക്കാനൊരിടവും അതുപോലെ തന്നെ ഒരു വാസസ്ഥലവും ഒക്കെ ആയിട്ട് അവർക്കത് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു മറ്റൊരു ഫീലും കൂടിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ കിളികൾ, വെറൈറ്റി കിളികൾ ഒരു പക്ഷേ ഇവിടെ വന്ന് മുട്ടയിട്ടിടാനില്ല. കാരണം അവർക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ സേഫായിട്ടുള്ള ഒരു ഇടമായിരിക്കും അവർ നോക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ കാണുന്നതിനൊക്കെ നമ്മളിപ്പോൾ നനച്ച് കൊടുക്കാറ് മാത്രമാണുള്ളത്. പിന്നെ കാര്യമായിട്ട് ഇതിനകത്ത് ഇനിയിപ്പോൾ ഇവർ മുട്ടയിടുകയാണെങ്കിൽ തന്നെ ഈ നനവ് വരുന്ന ഈ ഭാഗത്തൊന്നും ആവില്ല. ഈ കൂടെ ഒരിക്കലും അവർ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ മുകളിൽ ഈ കാണുന്ന ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ അവിടെയും നമ്മൾ കണ്ടത് ഈ നടുക്ക ഭാഗത്തായിട്ടാണ് അവരുടെ കൂട് കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ തിക്കായിട്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വീടിൻ്റെ മുകളിൽ ഈ ഭാഗങ്ങളിലൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിക്കായിട്ട് തന്നെ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ പൂക്കൾ കൂടി വിരിയാൻ തുടങ്ങിയോട് കൂടിയിട്ട് ഭംഗി ഒന്നും കൂടി കൂടിയിട്ടുണ്ട് ഈ സൈഡിൽ. വളരെ താല്പര്യത്തോടു കൂടി വളരെ ഇഷ്ടപ്പെട്ട് നമ്മൾ ചിലപ്പം ചില കിളികളായാലും മീനുകളായാലും ഒക്കെ നമ്മൾ വളർത്താനും വേണ്ടി വാങ്ങും. നല്ല പ്രതീക്ഷ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് വാങ്ങുന്ന സമയത്ത് ഉണ്ടായിരിക്കുക. പക്ഷേ ചില സമയത്ത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ അങ്ങോട്ട് സക്സസ് ആവാത്ത റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഈ കാണുന്നത് നമ്മൾ വൈറ്റ് ഫിഞ്ചസ് ആണ്. നമ്മുടെ ഫാമിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇതുവരെ ഇതിൽ നിന്ന് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ അകത്ത് കേജിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഇവിടെ ഒരു മുട്ട കിടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇത് മുട്ട ഇടുന്നുണ്ട്, പക്ഷേ വിരിയുന്നില്ല, വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ വൈറ്റ് ഫിഞ്ചസിലുള്ളത്. നമുക്കിത് ഒഴിവാക്കാനും തോന്നില്ല, കാരണം അത്രയധികം ഭംഗിയുള്ള ഒരു ഐറ്റം കിളിയാണിത്. കണ്ടില്ലേ, വെള്ള വൈറ്റ് കളറ്, അതിൻ്റെ ചുണ്ടിലാണെങ്കിൽ കളറ്, കാലിലാണെങ്കിൽ കളർ കാണാൻ നല്ലൊരു ഭംഗി തന്നെ ഉണ്ട്. നമുക്കിത് ഒഴിവാക്കാൻ തോന്നില്ല കണ്ടു കഴിഞ്ഞാൽ. ഇനി നമുക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട് കൂട്ടിലേക്ക്. പക്ഷേ ഇതിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങാതെ ഇനിയിപ്പോൾ എന്താണ് ഇതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തത് നമ്മളിനി പുതിയ പെയർ വാങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് വിചാരിക്കും ഇത് ഒഴിവാക്കിയാലെന്ന് പോലും വിചാരിക്കും. പക്ഷേ ഇതന്നെ ഇതിൻ്റെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാനും തോന്നില്ല. അതാണ് ഈ കിളികൾ വളർത്തുന്ന സമയത്തുള്ളൊരു പ്രത്യേക. കിളിയായാലും നമ്മൾ ഇഷ്ടപ്പെട്ട് എന്ത് പെറ്റ്സ് വളർത്തുന്ന സമയത്ത് അങ്ങനെ തന്നെ നമ്മൾ ഒരിക്കൽ ഇഷ്ടപ്പെട്ട് വളർത്തി കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഒഴിവാക്കാൻ തോന്നില്ല. ഇതിൻ്റെ തൊട്ട് പുറത്ത് തന്നെ ഉള്ളത് നമ്മുടെ ലവ് ബേർഡ്സാണ്. ലവ് ബേർഡ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലവ് ബേർഡ്സിലും അതുതന്നെ നേരത്തെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ ഇറങ്ങി പിന്നെ കുഞ്ഞുങ്ങൾ കൂട്ടിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം. പിന്നെ കുഞ്ഞുങ്ങൾ മുട്ട വിരിയുന്നുണ്ട്, വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങി കുഞ്ഞുങ്ങൾ ഡെഡാവുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളൊരിക്കൽ ഈ ലവ് ബേർഡ്സ് വളർത്തൽ നിർത്തി. പിന്നെ അതിനുശേഷം വീണ്ടും ഒന്ന് കൊടുത്തിട്ടുള്ളതാണിത്. ഇതിപ്പോൾ വന്നിട്ട് ഇപ്പോൾ കുറച്ചായി. ഇതിനകത്തും കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ചിലപ്പോൾ ഇനി കേജിക്കകത്ത് ഉണ്ടോ എന്നറിയില്ല. രണ്ടിലിപ്പോൾ ഓരോ പേരാണ് ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഫാമിൽ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കേണ്ടത്.